അച്ഛന്മാരെ നമ്മൾ പാളത്തേക്ക് ഒന്ന് കറങ്ങി ഇറങ്ങിയപ്പോഴത്തെ നമുക്ക് ഒരു ഫുഡ് കണ്ടെയ്നർ കിട്ടിയത്. ഫുഡ് കണ്ടെയ്നർ കിട്ടിയപ്പോൾ നമ്മുടെ യൂട്യൂബ് വീഡിയോക്കകത്ത് ഫുഡ് കണ്ടെയ്നർ വെച്ച് നമ്മൾ ഹൈഡ്രജൻ ബലൂൺ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്കൊന്ന് പരിശോധന വെച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഹൈഡ്രജൻ ബലൂൺ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുപ്പിക്കകത്ത് സാധാ നമ്മുടെ സാധാ വെള്ളം കുടിക്കുന്നത് കുടിക്കാത്ത വെള്ളം നല്ല പച്ചവെള്ളം ഒരു അര ബോട്ടിൽ എടുക്കുക. പിന്നെ നൂല് കുറച്ച് മിറ്റിലല്ല ഇത് ഇഷ്ടികയുടെ ചെറിയ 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 കല്ലുകളാണ് ആ ചെറിയ കല്ലുകളുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത് പാളത്തെടുത്ത് നമ്മുടെ ഫുഡ് കണ്ടെയ്നറുണ്ട്. പിന്നെ ഡ്രൈൻ ക്ലീനർ എന്ന് പറയുന്നൊരു പൊടിയാണ്, ഇത് സോപ്പ് പൊടി കൂട്ടിയിരിക്കുന്നത് ഡ്രൈൻ ക്ലീനർ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഷ് ബേസിനിലൊക്കെ മുടിയോ വേസ്റ്റുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ബേസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഫുള്ളായിട്ട് പതഞ്ഞ് വെളിയിലേക്ക് വന്നിട്ട് നമ്മൾ അകത്തുള്ള വേസ്റ്റുകളൊക്കെ തള്ളാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആണ് ഈ ഡ്രൈൻ ക്ലീനർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബലൂൺ, നമ്മൾ മൂന്നാലഞ്ച് ബലൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പിക്കുള്ളിലേക്ക് ഡ്രൈൻ ക്ലീനർ ഒഴിച്ച് നമ്മൾ ബലൂൺ വെച്ചിട്ടാണ് നമ്മൾ ഈ ഹൈഡ്രജൻ ബലൂൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ കല്ലിനകത്തോട്ട് നമുക്ക് ഈ ഇത് ഫുഡ് കണ്ടെയ്നർ ഒന്ന് കീറിയിട്ട് ചെറുതായിട്ട് റൗണ്ട് ചെയ്ത് ബോൾ ചെയ്ത് കൊടുക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുപ്പിയിലേക്ക് ഇടുമ്പോഴത്തേക്ക് നമ്മളല്ലാതെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങി പൊങ്ങി പോയി, ഈ സാധനം താന്ന് കിടക്കത്തില്ല. നമ്മുടെ ഈ ഫുഡ് കണ്ടെയ്നർ വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ താന്ന് കിടക്കത്തുള്ളൂ വെള്ളത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്ന് താന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കുപ്പിക്കകത്തോട്ട് ഇതെല്ലാം ഒന്ന് ബോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ടെയ്നറെല്ലാം കീറി എടുത്തിട്ട് നമ്മൾ ഈ കല്ലിനകത്ത് പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി നേരെ ഇത് കുപ്പിക്കകത്തോട്ട് എടുക്കാൻ പോവാണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ കണ്ടെയ്നറിൽ പൊതിഞ്ഞെടുത്ത കല്ലുകളെല്ലാം നമ്മൾ നേരെ കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓരോ നാട് ഓരോ നാട്ട് കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മൊത്തം കുപ്പിക്കത്തിട്ട് കൊടുത്തുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, കാഴ്ചക്കാരൻ എ ടു എസ് ആറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി നമ്മൾ നേരെ ഇതിനകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈൻ ക്ലീനർ. ഡ്രൈൻ ക്ലീനർ എന്ന് പറഞ്ഞ ഇതാണ്, ഇപ്പോൾ ഒരു പൗഡറാണ്. അത് വെച്ചാൽ നമ്മൾ വാഷ് ബേസിനിലൊക്കെ വേസ്റ്റോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അതെല്ലാം പുറത്തേക്ക് അടിച്ചു വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൗഡറാണ്, ഒരു പൊടിയാണ്. ഇത് നമ്മൾ നേരെ നമ്മുടെ കുപ്പിക്കകത്ത് ഇടുന്നതിന് മുന്നായിട്ട് നമ്മുടെ ബലൂണ് എടുക്കുക. അതായത് റെഡ് ബലൂൺ തന്നോട്ടെ, റെഡ് ബലൂൺ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ റെഡ് ബലൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഈ ബലൂണിനുള്ളിലേക്ക് നമ്മൾ ഈ ഡ്രൈൻ ക്ലീനർ നമ്മൾ ഇടുക, കുടഞ്ഞിട്ട് കൊടുക്കുക. ഫുള്ളിട്ട് കൊടുത്തേക്കട്ടെ, ഫുള്ള് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ഇതിന് മുന്നേ ഇത് ചെയ്ത് നോക്കിയിട്ടില്ല, ഇത് ഫസ്റ്റായിട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ചെയ്ത് നോക്കിയിട്ടില്ല, അപ്പോൾ ഇത് സാധനം സക്സസ് ആവില്ല നമുക്ക് അറിയത്തില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു കുറവ് വേണ്ട, അത് ഫുള്ള് കിടന്നു കേട്ടോ. ഓക്കെ, നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് എടുത്തു. ഇനി നമ്മൾ നേരെ എന്താ വെച്ചാൽ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുപ്പിയുടെ വായിലേക്ക് നമ്മൾ ബലൂണ് വായിക്കുള്ളിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക, അതിനുള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. നല്ല രീതിയിൽ പോകാത്ത രീതിയിൽ ടൈറ്റായിട്ട് ഫുള്ള് അതിൻ്റെ ബലൂൺ ഫുള്ള് കുപ്പിയുടെ അടപ്പ് അകത്തുള്ളിൽ ഇറങ്ങി നിൽക്കുന്ന രീതി വേണം സെറ്റ് കൊടുക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് നേരെ മുകളിലേക്ക് പൊക്കാൻ പോവാണ്. മുക്കാൻ പോകുമ്പോൾ എന്തോ സംഭവിക്കും നമുക്ക് അറിയത്തില്ല, എന്നാൽ നമുക്ക് നോക്കാം. നേരെ നമ്മൾ മുകളിലേക്ക് പൊക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ നമ്മളെ ഡ്രൈൻ ക്ലീനർ ഫുള്ള് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അനക്കോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്തോ മുകളിലേക്കൊക്കെ പത പോലെ വരുന്നുണ്ട് ചെറുതായിട്ട്. നമ്മുടെ ബലൂണ് വീർത്ത് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ ബലൂൺ വീർത്ത് വരുന്നുണ്ട്. പൊട്ടിത്തെറിക്കില്ല എന്ന് അറിയത്തില്ല, നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഹൈഡ്രജൻ സെറ്റാകുന്നുണ്ട്. കുപ്പി നല്ല രീതിയിൽ ചൂടാകുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. കുപ്പി നല്ല രീതിയിൽ ചൂടാകുന്നുണ്ട്. കുപ്പി പൊട്ടിത്തെറിക്കൊന്നും ഒരു പിടിയില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഇത്രയും വീർത്ത് കിട്ടുന്നുള്ളൂ കേട്ടോ, അതിൽക്കുള്ളോട്ട് വീർക്കുന്നില്ല. മൂന്ന് വെയിറ്റ് നോക്കാം. നമ്മുടെ ബലൂൺ വീർത്ത് ഇത്ര ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് നോക്കി, ഇത് കൂടുതൽ വലുതാവുമെന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ വെയിറ്റ് നോക്കി. പക്ഷേ ആകുന്നില്ല. നമുക്ക് എന്തായാലും നമ്മുടെ ഇനി നൂല് വെച്ചിട്ട് നമുക്കിത് കെട്ടിയിട്ട് നമുക്ക് പുറത്തെടുത്ത് നോക്കാം സാധനം ഇത് പൊങ്ങുമല്ലോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
അങ്ങനെ ടൈറ്റ് ആയിട്ട് എയർ പോകാത്ത രീതിയിൽ കെട്ടി കൊടുക്കുക ഓക്കെ നമ്മൾ കെട്ടി കൊടുത്തേക്കാണ് ഇനി നമ്മൾ ഇതിൽ കുപ്പി നിന്ന് കളഞ്ഞു പൊങ്ങുന്നില്ല കേട്ടോ പൊങ്ങുന്നില്ല ഫ്രണ്ട്സ് എന്താ പറ്റിയത് അറിയുന്നില്ല അവിടെ ഹൈഡ്രോബനും പൊങ്ങുന്നില്ല എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതിനകത്ത് ഇട്ടിരുന്ന അലൂമിനിയം നമ്മുടെ കണ്ടെയ്നറിൽ അലൂമിനിയം കണ്ടെയ്നർ ഇത് കുറഞ്ഞു പോയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കാരണം പെട്ടെന്ന് ഇത് നമ്മൾ നമ്മുടെ ഡ്രൈനിംഗ് ഇട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇതിലേക്ക് റിയാക്ഷൻ സംഭവിച്ചുകൊണ്ട് സാധനം ഇത് കുറവായതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത് ഹൈഡ്രജൻ ഒരുപാട് ഉണ്ടാകാൻ ഞാൻ തോന്നുന്നു നമ്മൾ ഇതിനകത്ത് എയർ നിറഞ്ഞിട്ടുണ്ട് ഇത് പൊങ്ങുന്നില്ല നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള നല്ല രീതിയിൽ വീർത്ത് വന്നിട്ട് ഹൈഡ്രജൻ ബലൂൺ അവർ പിടിച്ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് റിയൽ ആയിട്ട് തന്നെ ചെയ്ത് നോക്കിയാണ് ഫസ്റ്റ് ടൈം തന്നെ ചെയ്ത് നോക്കിയാണ് അപ്പോൾ എന്താണ് ഇനി നമ്മൾ അല്ല സെപ്പറേറ്റ് ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുന്നുണ്ട് സാധനം സക്സസ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ഇതിൻ്റെ വേറൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഓക്കെ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യം ഇഷ്ടപ്പെട്ടിരിക്കാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അടുത്തൊരു വീഡിയോ ആയി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും നിങ്ങളുടെ സ്വന്തം കാരിച്ചക്കാരൻ